കാലം ഒരു ബൂമറാങ് പോലെയാണ്. എറിയുന്നതെന്തും ഇരട്ടി വേഗത്തിൽ നമ്മിൽ തന്നെ തിരിച്ചെത്തിക്കും. ചിലർ വാക്കിലൂടെയും ചിലർ പ്രവൃത്തിയിലൂടെയും മറ്റുള്ളവരുടെ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിക്കുന്നു. അവർ അറിയാതെ പോകുന്ന ഒന്നുണ്ട്: കർമ്മഫലം. കർമ്മഫലം എന്നത് അത് അനുഭവിച്ചേ തീരൂ, അല്ലെങ്കിൽ പിന്നെ സത്യമെന്ന വാക്കിന് ഒരർത്ഥവുമില്ലാതെ പോകും. നിന്റെ ഉറക്കം ഇല്ലാതാക്കിയവർ ഇന്ന് സുഖമായി ഉറങ്ങുന്നുണ്ടാവും. നാളെ ഒരിക്കൽ അവരുടെ ഉറക്കം ഇല്ലാതാകുമ്പോൾ അവരുടെ മനസ്സിൽ ആദ്യമായി വരുന്ന മുഖം നിന്റേതായിരിക്കും. തിരിച്ചെന്തെങ്കിലും പ്രതീക്ഷിച്ചുകൊണ്ടാണ് നിങ്ങൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യുന്നതെങ്കിൽ അത് കരുണയല്ല, മറിച്ച് വ്യാപാരമാണ്. ക്ഷമിക്കുന്നവരാകുക, മനസ്സിലാക്കുന്നവരാകുക, എന്നാൽ വിഡ്ഢിയാകരുത്. നിങ്ങളെ ചതിക്കുന്ന ആരോടും പ്രതികാരം ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കരുത്. അവർ അതിൻ്റെ കർമ്മഫലം അനുഭവിച്ചേ തീരൂ. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് തന്നെ നടക്കും. അർത്ഥശൂന്യമായ 1000 വാക്കുകളേക്കാൾ മികച്ചതാണ് ആശ്വാസം നൽകുന്ന ഒരു വാക്ക്. പാണ്ഡവർ തോൽക്കാനും കൗരവർ ജയിക്കാനും പ്രാർത്ഥിക്കണേ എന്ന് ദുര്യോധനൻ അഭ്യർത്ഥിച്ചപ്പോൾ അമ്മ കൊടുത്തൊരു മറുപടിയുണ്ട്: എവിടെ സത്യമുണ്ടോ അവിടെ ജയമുണ്ട്. ഓർക്കണം, എൻ്റെ കുട്ടികൾ എവിടെയുണ്ടോ അവിടെ ജയമുണ്ട് എന്നല്ല. മനുഷ്യരോട് ചെയ്യുന്ന ദുഷ്ടതരം സ്വന്തം വിലാസത്തിൽ അയക്കുന്ന കത്ത് പോലെയാണ്, കൃത്യമായി തിരിച്ചു വരും. ക്ഷമ വേണം, അല്ലാതെ രാവിലെ എഴുന്നേറ്റപ്പോൾ ചായ ഉണ്ടാക്കാൻ പാലില്ല എന്നറിഞ്ഞപ്പോൾ നേരെ മിൽമ ബൂത്തിൽ പോയി ഒരു കവർ പാല് വാങ്ങുന്നത് പോലെ അല്ല കർമ്മ എന്ന് പറയുന്നത്. കണക്കുകൾ തീർക്കാതെ ഒരു കാലവും കടന്നു പോയിട്ടില്ല. മനസ്സ് വേദനിപ്പിച്ചാൽ അത് ആണായാലും പെണ്ണായാലും തിരിച്ചു കിട്ടും. മനസ്സാണ് ദേവാലയം, കർമ്മമാണ് ആരാധന. തെറ്റ് ചെയ്തിട്ടില്ല എന്ന പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ ആരെയും ഒന്നും ബോധ്യപ്പെടുത്തേണ്ടതില്ല. കാലം അതിൻ്റെ കാലാകാലങ്ങളിൽ നിരപരാധിത്വം തെളിയിച്ചു കൊണ്ടേയിരിക്കും. താങ്ക് യു. കാലം ഒരു ബൂമറാങ് പോലെയാണ്. എറിയുന്നതെന്തും ഇരട്ടി വേഗത്തിൽ നമ്മിൽ തന്നെ തിരിച്ചെത്തിക്കും. ചിലർ വാക്കിലൂടെയും ചിലർ പ്രവൃത്തിയിലൂടെയും മറ്റുള്ളവരുടെ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിക്കുന്നു. അവർ അറിയാതെ പോകുന്ന ഒന്നുണ്ട്: കർമ്മഫലം. കർമ്മഫലം എന്നത് അത് അനുഭവിച്ചേ തീരൂ, അല്ലെങ്കിൽ പിന്നെ സത്യമെന്ന വാക്കിന് ഒരർത്ഥവുമില്ലാതെ പോകും.